ദൃഷ്ടി ന്യൂസിന്റെ റൂട്ടർ ആപ്പിലൂടെയുള്ള പഠന സംവിധാനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ലിജിൻ. പ്രധാനമന്ത്രി എന്ന് പറയുന്ന വിഷയത്തിൽ, പ്രധാനമന്ത്രിയുടെ സവിശേഷതകളെ കുറിച്ചാണ് ഇന്നത്തെ കീ പോയിന്റ്സിലൂടെ നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്നത്. പ്രധാനമന്ത്രിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 74. ആർട്ടിക്കിൾ 74 പ്രധാനമന്ത്രിയെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത്? എ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് ഹെഡഡ് ബൈ എ പ്രൈം മിനിസ്റ്റർ എന്നാണ് ആർട്ടിക്കിൾ 74 പ്രധാനമന്ത്രിയെ പറ്റി പറഞ്ഞിരിക്കുന്നത്. ഭരണഘടനയിൽ ഏത് ഭരണഘടനാ പദവിയാണ് പ്രാധാന്യം കൊടുത്താണ് ഭരണഘടനയിൽ ഏത് ഭരണഘടനാ പദവിക്കാണ് പ്രാധാന്യം കൊടുക്കാതെ പ്രതിപാദിച്ചിട്ടുള്ളത്? പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി എന്ന പദവിക്ക് പ്രാധാന്യം ഭരണഘടനയിൽ കൊടുത്തിട്ടില്ല. ഇന്ത്യയുടെ ഭരണഘടനാ തലവൻ ആരാണ്? പ്രസിഡന്റ്. ഇന്ത്യയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ തലവൻ ആരാണ്? പ്രധാനമന്ത്രി. അതൊന്ന് മനസ്സിലാക്കുക, ഇന്ത്യയുടെ ഭരണഘടനയുടെ തലവൻ പ്രസിഡന്റ് ആണ്. കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ തലവനാണ് പ്രധാനമന്ത്രി. ഡി ഫാക്ടോ ഹെഡ് എന്നറിയപ്പെടുന്നത് ആരാണ്? പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റ്. ആർട്ടിക്കിൾ 75 എന്താണ് പരാമർശിക്കുന്നത്? പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് പ്രസിഡന്റാണ് എന്നാണ് പരാമർശിക്കുന്നത്. കേന്ദ്രമന്ത്രിമാരെ നിയമിക്കുന്നത് ആരാണ്? പ്രസിഡന്റാണ്. കേന്ദ്രമന്ത്രിമാരുടെ പേരുകൾ പ്രസിഡന്റിനോട് നിർദ്ദേശിക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രി. കേന്ദ്രമന്ത്രിമാരുടെ വകുപ്പുകൾ തീരുമാനിക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രി. കേന്ദ്രമന്ത്രിസഭയിലെ അംഗങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ, ആർട്ടിക്കിൾ 75(1)(a). കേന്ദ്രമന്ത്രിസഭയിലെ അംഗങ്ങളുടെ എണ്ണം എങ്ങനെയായിരിക്കണം എന്നാണ് നിർണയിച്ചിരിക്കുന്നത്. ലോകസഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണത്തിന്റെ 15% കൂടരുത് എന്നാണ് പരാമർശിച്ചിരിക്കുന്നത്. കേന്ദ്രമന്ത്രിസഭയിലെ അംഗങ്ങളുടെ എണ്ണം ലോകസഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണത്തിന്റെ 15% കൂടരുത് എന്ന് തീരുമാനിച്ച ഭേദഗതിയാണ് 91-ാം ഭേദഗതി. ഇത് 2003-ലാണ് നിലവിൽ വന്നത്. പ്രധാനമന്ത്രിയുടെ കാലാവധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 75(2). ആർട്ടിക്കിൾ 75(2)ൽ പ്രധാനമന്ത്രിയുടെ കാലാവധിയെക്കുറിച്ച് എന്താണ് പരാമർശിച്ചിരിക്കുന്നത്? പ്രസിഡന്റിന് താല്പര്യം ഉള്ളിടത്തോളം കാലം എന്നാണ് ആർട്ടിക്കിൾ 75(2)ൽ പറഞ്ഞിരിക്കുന്നത്. കേന്ദ്രമന്ത്രിമാർക്ക് കൂട്ടുത്തരവാദിത്വമുള്ളത് ആരോടാണ്? ലോകസഭയോടാണ്. കേന്ദ്രമന്ത്രിമാർക്ക് കൂട്ടുത്തരവാദിത്വം ലോകസഭയോടാണ് ഉള്ളത്, രാജ്യസഭയോടല്ല. കൂട്ടുത്തരവാദിത്വം എന്ന ആശയം കടംകൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നാണ്. നമുക്ക് പറയാം, ബ്രിട്ടനാണ് പാർലമെന്റുകളിലെ മാതാവ് എന്നറിയപ്പെടുന്നത്. ആ ബ്രിട്ടനിൽ നിന്നാണ് കൂട്ടുത്തരവാദിത്വം എന്ന ആശയം കടംകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആരുടെ മുമ്പാകെയാണ്? പ്രസിഡന്റിന്റെ മുൻപാകെയാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. കേന്ദ്രമന്ത്രിമാർ ആർക്കാണ് രാജിക്കത്ത് നൽകേണ്ടത്? പ്രസിഡന്റിനാണ് രാജിക്കത്ത് നൽകേണ്ടത്. കേന്ദ്രമന്ത്രിമാർ പ്രസിഡന്റിന് എങ്ങനെയാണ് രാജിക്കത്ത് നൽകേണ്ടത്? സ്വന്തം കൈപ്പടയിൽ എഴുതിയ ഒപ്പിട്ട രാജിക്കത്ത്, സ്വന്തം കൈപ്പടയിൽ എഴുതി ഒപ്പിട്ട് ആണ് രാജിക്കത്ത് നൽകേണ്ടത്. പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്ന വ്യക്തി എത്ര നാളുകൾക്കുള്ളിൽ ആണ് രാജ്യസഭയിലോ ലോകസഭയിലോ തിരഞ്ഞെടുക്കപ്പെടേണ്ടത്? അതായത് പ്രധാനമന്ത്രിയെ ആയി തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തി, അദ്ദേഹം രാജ്യസഭയിലോ ലോകസഭയിലോ അംഗമല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ അദ്ദേഹം രാജ്യസഭയിലോ ലോകസഭയിലോ അംഗമാകണം. എന്നാൽ മാത്രമേ അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയായിട്ട് തുടരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ക്യാബിനറ്റ് ആർച്ചിലെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് ആരാണ്? പ്രധാനമന്ത്രി. തുല്യരിൽ ഒന്നാമൻ എന്നറിയപ്പെടുന്നത് ആരാണ്? പ്രധാനമന്ത്രി. ക്രൈംസ് ഇന്റർ പാർസ് എന്നറിയപ്പെടുന്നത് ആരാണ്? പ്രധാനമന്ത്രി.
ലോകമുള്ളി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? കാബിനറ്റ് ആർച്ചിലെ ആണിക്കല്ല്, അതുപോലെ തന്നെ തുല്യരിൽ ഒന്നാണ്. പ്രൈം മിനിസ്റ്റർ ഇൻ വെയ്റ്റിംഗ്, ഏത് രാജ്യത്തെ പ്രതിപക്ഷ നേതാവാണ് ഇങ്ങനെ അറിയപ്പെടുന്നത്? ബ്രിട്ടനിലെ, ബ്രിട്ടനിലെ പ്രതിപക്ഷ നേതാവ് അറിയപ്പെടുന്നതാണ് പ്രൈം മിനിസ്റ്റർ ഇൻ വെയ്റ്റിംഗ്. താങ്ക് യു.